അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. രാവിലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ദോശമാവാണ് കേട്ടോ. ദോശമാവ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ കുറച്ചൊരു റിലാക്സേഷനാണ്. ഇപ്പോൾ ഞാനിതാ കുറച്ച് കപ്പയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന കപ്പയാണ്. ഇന്നലെ കുറച്ച് കപ്പയൊക്കെ ഇവിടെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു ഷെൽഫ് ഇതാകെ മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടുണ്ട് ഞാൻ ഈ ചേട്ടനോട് ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ആക്കി തരാൻ പറയുന്നു. നാളെ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദിവസങ്ങൾ പോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് വൃത്തിയായിട്ടില്ലേ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഓപ്പണാണ്, എന്നാലും കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് പെയിൻറ്റ് ചെയ്തപ്പോൾ. പിന്നെ അതിൻ്റെ ഡോറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൾട്ടിവുഡിലാണല്ലോ, ഫെറോസ് ലാബിൻ്റെ ആ ഒരു ഷെൽഫാണ് അത്. മൾട്ടിവുഡിൽ അതിന് ഡോറൊക്കെ ചെയ്തിരിക്കുകയായിരുന്നു. അത് പൂക്കുട്ടി അതിലങ്ങനെ ചവിട്ടി കയറിയിട്ട് അത് ബെൻഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഞാനൊരു ഡോർ അഴിച്ചു വെച്ചു. പിന്നെ പതുക്കെ ഒരെണ്ണമായിട്ട് എന്തിനാണെന്ന് വിചാരിച്ചിട്ട് അത് രണ്ടാമതും ഫിറ്റ് ചെയ്തിട്ട് ലൂസായിട്ട് അങ്ങനെ പ്രശ്നമായി. എപ്പോഴാണ് എൻ്റെ തലയിലേക്ക് വരാമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ രണ്ടും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് കറി, ചട്നിയും കപ്പക്കറിയാണ് റെഡിയാക്കുന്നത്. കിഴങ്ങ് കറിക്ക് പകരമാണ് ഞാൻ ഈ ഒരു കപ്പക്കറി വയ്ക്കുന്നത്. അപ്പോൾ കപ്പക്കറി എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും ദോശയുടെയോ ഇഡ്ഡലിയുടെയോ കൂടെ കപ്പക്കറി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, അധികം വേവില്ലാത്ത നല്ല കപ്പയാണ്, നല്ല രുചിയുള്ള കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയൊരു സവോള സ്ലൈസായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്. അപ്പോൾ ഇത്ര ഐറ്റംസ് ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു കപ്പ കുക്ക് ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ കപ്പയിലെ വെള്ളം ഊറ്റിക്കളയാറുണ്ട്. ഇത് അധികം വേവില്ലാത്ത കപ്പയാണ്. പിന്നെ അധികം പറയുമല്ലോ, അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തൊരു കപ്പയാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിഞ്ഞുകൂടാ. ഒരു റീസൺ കൊണ്ട് കപ്പയിൽ വെള്ളം കളയണം എന്ന് പറയാറില്ലേ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം കളയാതെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ ഞാൻ മാവ് അരയ്ക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം അവർക്ക് രാവിലെ ദോശ മതി, ഉച്ചയ്ക്ക് ഇഡ്ഡലി മതി. ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് ഇഡ്ഡലിയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ വൈകിട്ട് സ്കൂൾ വിട്ട് വന്നാലും നല്ല നെയ്യിൽ മുരിയിച്ച് നല്ല ദോശയും കറിയും കൊടുത്തു കഴിഞ്ഞാൽ ചട്നിയും സാമ്പാറും കിഴങ്ങ് കറിയോ അല്ലെങ്കിൽ കപ്പക്കറി അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. മസ്റ്റായിട്ട് എന്തായാലും 2 കറി വേണം കേട്ടോ. ചട്നി മാത്രമാണെങ്കിൽ അവർക്ക് അത്ര ഇഷ്ടമില്ല. 2 കറിയെങ്കിലും ഉണ്ടെങ്കിലാണ് ഇഷ്ടം. അപ്പോൾ അന്നത്തെ ദിവസം ഈസി ആയിരിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആവശ്യത്തിന് മാത്രം വളരെ കുറച്ച് ലഞ്ചിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ഇഡ്ഡലി ഇപ്പോൾ റെഡിയാക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എനേബിൾ ആക്കി വയ്ക്കുക. പിന്നെ നിങ്ങൾ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങളുടെ ലൈക്കും കമൻറ്റും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോ റീച്ച് ആവുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ലൈക്കും കമൻറ്റും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മസ്റ്റായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കപ്പ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കുന്നേ ഉള്ളൂ. ആ താളിക്കുന്നതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഓൾറെഡി നമ്മളിതിലിട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കടുകും വേപ്പിലയും ഉണക്കമുളകും പിന്നെ മുളക് പൊടി, ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് ഞാനിത് താളിച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പക്കറി എന്ന് പറയുമ്പോൾ കപ്പ ഒന്ന് കുഴഞ്ഞിരിക്കാൻ വേണം, നമുക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണം. അപ്പോൾ ഇതുപോലൊരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയത്തേക്ക് നല്ല തിരക്കാണ്. അവരുടെ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം. പിന്നെ പൂക്കുട്ടി ഇവിടെ അയൺ ചെയ്യുന്നേ ഉള്ളൂ. ആദ്യത്തിലൊക്കെ പൂക്കുട്ടി സമയമൊന്നും നോക്കാതെ റെഡി ആയിട്ടിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷം സ്കൂൾ മാറ്റിയിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവൾക്ക് മനസ്സിലായി കേട്ടോ, ഇപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് റെഡി ആവുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാവരും സ്കൂളിലേക്ക് പോയി. ആ സമയത്തൊന്നും ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇതാണ് ഇനിയിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ദോശയും ചട്നിയും കപ്പക്കറിയും നല്ല മുരിഞ്ഞ നെയ്യൊക്കെ ഒഴിച്ചിട്ട് മുരിഞ്ഞ ദോശയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അത് കഴിച്ചു. പിന്നെ നമ്മുടെ കിച്ചണിൽ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കളയാനുണ്ട്, ഒഴിവാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ മാറ്റലും ഒതുക്കലൊക്കെ ആയിരുന്നു. 2 ദിവസമായിട്ട് നല്ല പണിയിലായിരുന്നു. പിന്നെ ഇതാ ഇത് കണ്ടോ, നല്ല ക്യൂട്ടല്ലേ ഇത്. എന്താണ് 99 റുപ്പീസ്. ഇതിവിടെ പെരുമ്പാവൂർ റിലയൻസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ ഇന്നലെ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഏത് കണ്ടാലും നമുക്ക് എടുക്കാൻ തോന്നും. അങ്ങനെ ഞാൻ ഒരെണ്ണം എടുത്തു. പിന്നെ ഏതോ ഒരു കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ വാങ്ങുന്നത് എവിടെയാണെന്നും പറയുകയാണെങ്കിൽ അവർക്ക് ഉപകാരമായിരിക്കും എന്നാണ്. അപ്പം ഞാൻ കൂടുതലും പാത്രങ്ങളൊക്കെ എടുക്കുന്നത് ഒന്നെങ്കിൽ ലുലു ഹൈപ്പറിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പെരുമ്പാവൂരാണെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടെ എന്തായാലും പാത്രത്തിനൊക്കെ ഉള്ളൊരു സെക്ഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ കയറുമ്പോൾ നല്ല ഭംഗിയുള്ളത് എനിക്കിഷ്ടമായി. ഇതൊക്കെ കാണുകയാണെങ്കിൽ അധികം റേറ്റ് ഇല്ലാത്തത് അങ്ങനെ നോക്കിയിട്ട് എടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു ജ്യൂസ് ജാറ് കണ്ടോ, ഇതാണെങ്കിലും ഇത് നമുക്ക് ഓൺലൈനിൽ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല റേറ്റ് കുറവിൽ എനിക്കിവിടെ ഈ ഒരു റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ ഈ ബോട്ടിലൊക്കെ ഇന്നലെ രാത്രിയിൽ മക്കൾ ഉപയോഗിച്ചിട്ട് ഞാനങ്ങനെ കഴുകി കമഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം എടുത്തു വയ്ക്കാൻ. അപ്പോൾ പാത്രം ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടും കുറേ കഴുകാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയത്തേക്ക് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം എല്ലാം ഒന്ന് ഒതുക്കിയിട്ടാണ് ഇപ്പോൾ വീണ്ടും എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഷെൽഫിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്ന് മൊത്തത്തിൽ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അത് വേറെ ഷെൽഫുകളിലേക്ക് വെച്ചു. എന്നിട്ട് ഇതുപോലെയുള്ള സെറാമിക്കിൻ്റെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് കുറേ നാളങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് വരുമല്ലോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. കാണാനും നമുക്കും ഒരു ചേഞ്ചും ഒരു സന്തോഷമൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊന്നൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയ കുറേ കാര്യങ്ങളൊക്കെ പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. കുറേ ഒന്നും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല കേട്ടോ, ഒരുപാട് സമയമെടുക്കും നമ്മളങ്ങനെ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇത് ആശീർവാദിൻ്റെ ആട്ടയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തിക്ക് വേണ്ടി ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ ഉപയോഗിക്കുന്നത് ഇതാണ്. ഈ ഒരു പാത്രം ഇതിന് കറക്റ്റാണ് കേട്ടോ. ഇതിൽ ഈ ഒരു 5 kg ഒരു പാക്കറ്റ് കറക്റ്റായിട്ട് കൊള്ളും. പിന്നെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഡൈനിങ് ടേബിളല്ലേ, അത് ഞാനങ്ങനെ താഴെ ഫ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ഇനി ചെയ്യാനുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ നമ്മളങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് അങ്ങനെ പോകുമ്പോൾ ചെറിയൊരു ചേഞ്ചൊക്കെ വരുത്തുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ്സാണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ആ ഒരു പെയിൻറ്റിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു പുതിയൊരു എന്താ പറയുക, നല്ലൊരു പുതുമ ഫീൽ ചെയ്യും. പിന്നെ പാത്രങ്ങളൊക്കെ വെക്കുന്നതാണെങ്കിലും അതും ഒന്ന് അറേഞ്ച് ചെയ്യാം. എല്ലാവരും ചെയ്യും ഇങ്ങനെയൊക്കെ, എന്നാലും നമുക്ക് കിച്ചണിൽ ബോറടിക്കാത്ത രീതിയിൽ നമുക്ക് കാണാൻ ഭംഗിയുള്ള രീതിയിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മാറ്റ് കണ്ടോ, ഇത് കിച്ചണിലിട്ടിരുന്ന മാറ്റാണ് കേട്ടോ. ഇത് ഇന്നലത്തെ പെയിൻറ്റിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയിൽ റബ്ബർ പോലെ വരുന്നത് നമ്മളങ്ങനെ മെഷീനിൽ യൂസ് ചെയ്യാറില്ലല്ലോ, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ചെളിയൊക്കെ നന്നായിട്ടൊന്ന് ഇളകട്ടെ എന്ന് വിചാരിച്ചതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് ഇപ്പോൾ ഇവിടെ തന്നെ ഇടാണ്. അതിനുശേഷം നമ്മുടെ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇത് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള മാറ്റൊക്കെ സോപ്പ് പൊടിയും വെള്ളം ഉപയോഗിച്ച് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെയുള്ള ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് കഴുകിയെടുക്കുകയല്ല, ഇതിൽ ചെളിയൊക്കെ ഒന്ന് ഇളകട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സ്ക്രബ് ചെയ്യുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ ബാക്കി ജോലികൾ കഴിഞ്ഞിട്ട് നമുക്കിത് ശരിക്കും ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അതായത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളവും സോപ്പും എത്താൻ വേണ്ടിയിട്ടാണല്ലോ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ കിച്ചണിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ പെട്ടെന്ന് അങ്ങനെ പൊടി വരും. ഇതിൻ്റെ ഈ ഒരു കളർ ഇതായതുകൊണ്ട് തന്നെ ഇതിൽ പൊടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അറിയാനും പറ്റും. അപ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇത് നമ്മുടെ കിച്ചൺ ഡോറ് തുറന്നിട്ട് പുറത്തേക്ക് കിടക്കുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിതാ 2 ചൂല് യൂസ് ചെയ്യുന്നുണ്ട്. മറ്റേത് നന്നായിട്ട് പൊടി പോവും. നമ്മുടെ വീടിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ചൂലുണ്ടല്ലോ, അതുപോലത്തെ ചൂലാണ്. പിന്നെ ഇർക്കിലി ചൂല് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇർക്കിലി ആകുമ്പോൾ ആ ഒരു ബ്രിക്സിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ഇങ്ങനെ 2 ചൂലും യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയാവും കേട്ടോ. നല്ല പൊടിയുണ്ട്, പിന്നെ കരടും ഉണ്ട്. കാര്യം ഇതിൻ്റെ റൂഫൊക്കെ ചെയ്തിരിക്കുന്നതാണെങ്കിലും അങ്ങനെ പറന്നൊക്കെ ചാടും കേട്ടോ. കാറ്റുള്ള സമയത്ത് ഇലകളും പൊടിയും ഒക്കെ ഉണ്ട്, എല്ലാം അങ്ങനെ പറന്ന് വരും. അങ്ങനെ മുറ്റം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഏരിയയിലൊക്കെ നിറയെ പൊടിയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇതൊന്ന് കഴുകിയിടാമെന്ന് കരുതി. ഈ ഒരു ഭാഗമൊന്നും അങ്ങനെ ഡെയിലി കഴുകുന്നില്ല കേട്ടോ. കുറേ ദിവസമൊക്കെ എത്തുമ്പോൾ ഒത്തിരി പൊടിയായെന്ന് തോന്നുമ്പോഴാണ് കഴുകുന്നത്. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. നല്ല ഭംഗിയല്ലേ, അങ്ങനെ കഴുകി നല്ല കളറൊക്കെ ആയിരിക്കും അങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും ഈ ഒരു മാറ്റ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ചെളിയൊക്കെ കംപ്ലീറ്റ് ഇളകിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരച്ച് ഇതുപോലെ കുറച്ചുകൂടി സോപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള മാറ്റൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിറ്റാണ് കേട്ടോ. പൊക്കി എടുക്കാനൊക്കെ നല്ല എന്താ പറയുക, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഊർന്നു പോയതിന് ശേഷമാണ് നമ്മളിതെടുത്ത് അഴയിലേക്ക് ഇടുന്നത്. നമ്മുടെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ദോശയാണല്ലോ കഴിച്ചത്. ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് ദഹിക്കും കേട്ടോ. പിന്നെ പെട്ടെന്ന് വിശപ്പാവും. അങ്ങനെ ഞാൻ ചെറിയൊരു സാലഡ് റെഡിയാക്കി കഴിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ക്യൂക്കുംബറും ആപ്പിളുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു ഫ്രൂട്ട് യോഗട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിനാണ് കഴിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ ക്യാരറ്റ് എടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെറിയൊരു വിശപ്പിന് വേണ്ടിയിട്ട് കഴിക്കാനല്ല, അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് എടുത്തിട്ടില്ല. പെട്ടെന്ന് കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്പിളും ക്യൂക്കുംബറുമാണ് എടുത്തിരിക്കുന്നത്. ഇതാവുമ്പോൾ വേഗം കഴിച്ച് കഴിയും കേട്ടോ. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഫ്രൂട്ട് യോഗേർട്ട് ആവുമ്പോൾ അതിൻ്റേതായ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. ഒരു ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുന്ന
അങ്ങനെയുള്ള ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. എല്ലാവരെയും പോലെ തന്നെ ഞാനും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ഡിലേ വരും. ഡിലേ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എൻ്റെ ഫേസിൽ അത് കാണാനുണ്ട്. പെട്ടെന്ന് പിമ്പിൾസ് വരും. ഓയിലി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നാണ് കേട്ടോ ഫേസിൽ അത് പെട്ടെന്ന് അറിയാൻ പറ്റും. കളറ് ഫെയ്ഡാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള സാലഡും കാര്യങ്ങളൊക്കെ നിങ്ങളിനിയിപ്പോൾ ചോറ് ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയിൽ ഇത് കുറച്ച് റെഡിയാക്കി കഴിക്കാം. ഇതുപോലെ യോഗട്ടൊക്കെ നമ്മുടെ വയറിനൊക്കെ വളരെ നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. എന്നാലും പുതിയതായിട്ട് കാണുന്നവർ കൂടി അറിഞ്ഞോട്ടെ. അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡി നല്ല ഫ്രീ ആയിരിക്കും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊക്കെ നിങ്ങളും കഴിക്കുക. പിന്നെ ഞാൻ രാവിലെ കുറച്ച് ഓട്സ് പാലൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലാക്സ് സീഡും അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് കുതിർത്തിയിട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ പാല് ബാലൻസ് വന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം തന്നെ കുറച്ച് ഓട്സ് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് വെക്കും. നമുക്ക് വൈകിട്ട് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വിശപ്പ് വന്നപ്പോൾ ഈ ഒരു സാലഡ് റെഡിയാക്കി കഴിച്ചില്ലേ. ജിമ്മൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മിക്കവാറും ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ജിമ്മിലൊന്നും പോയിട്ടില്ല. എനിക്കിന്ന് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ മുഴുവനൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പാല് ബാലൻസ് വരുമ്പോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിടാം, ഹണി ചേർത്ത് കൊടുക്കുക, ഈന്തപ്പഴമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകിട്ടൊക്കെ അത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും സ്വീറ്റായിട്ടും ഒക്കെ കഴിച്ചൊരു ഫീലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. ഡെയിലി ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി കഴിക്കുക. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ബാക്കി ഫുഡും കാര്യങ്ങളൊന്നും ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും ഫുഡ് കുറച്ചിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇനി ഞാനിതാ മക്കളുടെ യൂണിഫോമൊക്കെ വയ്ക്കുന്ന ആ ഒരു ബോക്സും വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഈ ഒരു ബോക്സിലാണ് കേട്ടോ വെനസ്ഡേ യൂണിഫോമും ലഞ്ച് ബോക്സിൻ്റെ ടവലും പിന്നെന്താണ് അവരുടെ തലയിലിടുന്ന മഫ്ത മക്കന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നത് ഈ ഒരു ബോക്സിലാണ്. പിന്നെ വാർഡ്രോബിൽ ഡയറക്റ്റ് നേരെ തന്നെ വെക്കുന്നത് അവരുടെ മെയിൻ യൂണിഫോമും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് ഇരിക്കുന്നുണ്ടല്ലോ, അതിലാണ് സോക്സൊക്കെ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. കാര്യം ഇതിൽ തന്നെ ഇരുന്നതായിരുന്നു, പക്ഷേ അവർ തന്നെ അങ്ങനെ എടുക്കുമ്പോൾ എല്ലാം ഗലമ്പായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ സോക്സ് കണ്ടോ, സോക്സിൻ്റെ ബോക്സിൽ സ്കൂളിലിടുന്നത് മാത്രമാണ് ഞാനിതിൽ വെക്കുന്നത്. എന്നാലും കുറേ ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വേറെയും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് വീണ്ടും ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം, ഈ ദിവസം അല്ലാത്ത അതിൻ്റെ തലേ ദിവസം സച്ചുവിൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ വന്ന സമയത്ത് ആ ഒരു വീഡിയോ കുറച്ച് ഭാഗം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓരോ വീഡിയോയും നിങ്ങൾ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മസ്റ്റായിട്ട് ലൈക്കും കമൻറ്റും കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ തീരാറായിട്ടുണ്ട്, എന്നാലും നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്കും കമൻറ്റും കൊടുക്കുക. പിന്നെ എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും എൻ്റെ പ്രത്യേക സ്നേഹം അറിയിക്കാണ്. സച്ചു ഫ്രണ്ട്സുമായിട്ട് വരുന്നുണ്ടെന്ന് വിളിച്ച് പറയുമ്പോൾ നമ്മുടെ കിച്ചണിൽ ഇതുപോലെ പെയിൻറ്റിങ് ഒക്കെ നടക്കുകയാണ്. സാധനങ്ങളെല്ലാം ഇതുപോലെ നിരന്ന് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഉച്ച സമയം കറണ്ടും ഇല്ല കേട്ടോ, വെള്ളവും തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് സച്ചു വിളിക്കുന്നത്, 2 ഫ്രണ്ട്സുമായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ വേഗം ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോൻ പോയിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നു. ഇവർ വന്നു കഴിഞ്ഞതിന് ശേഷം കറണ്ട് വരികയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അന്ന് കറണ്ട് പോയിട്ട് വൈകിട്ടേ വരുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ആകെ പെട്ടിരിക്കുകയായിരുന്നു. അന്നാണെങ്കിൽ എനിക്ക് ഒരുപാട് ജോലികളുള്ള ദിവസമായിരുന്നു. കിച്ചൺ കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലേ, പെയിൻറ്റിങ് ആണെങ്കിൽ അന്ന് ഒരു ദിവസം കൊണ്ട് തീരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങനെ കറണ്ട് വന്നു. ആ കുട്ടികളൊക്കെ അങ്ങനെ പോകാനിറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രണ്ട്സ് ചേട്ടനായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ചേട്ടനായിട്ട് അങ്ങനെ ഒന്ന് സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.